1994 തിരുവനന്തപുരത്ത് അഭിനയ നാടക പഠന കേന്ദ്രം എന്ന് പറയുന്ന ഒരു സ്ഥാപനത്തിലേക്ക് ഞാൻ എത്തപ്പെടുന്നത്. ഒരു നാടക പ്രവർത്തകനായിട്ട് അല്ലെങ്കിൽ അഭിനയിക്കാനുള്ള മോഹമായിട്ടാണ് അവിടെ എത്തിയത്. അങ്ങനെ അന്ന് കുറേ നാടകങ്ങളിലൊക്കെ അഭിനയിച്ചു. പിന്നെ നാടകത്തിൻ്റെ പിന്നണിയിൽ പ്രവർത്തിക്കാനുള്ള അവസരം ഉണ്ടായി. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട മേഖല ഈ എന്താ പറയുന്നത് പിന്നണിയിലുള്ള വർക്കുകളായിരുന്നു. ഈ സെറ്റ്, ലൈറ്റ്, കോസ്റ്റ്യൂം, മേക്കപ്പ് ഇതൊക്കെ ആയിരുന്നു. സി ബി സുധി ഡയറക്റ്റ് ചെയ്തിട്ട് ശ്രീലതയും സരിതാ മഠത്തിലുമൊക്കെ ചേർന്ന് അഭിനയിച്ച ഒരു നാടകം ഉണ്ടായിരുന്നു, ഏതോ ചെറുകടി വെച്ചോളം എന്ന് പറഞ്ഞിട്ട്. ആ നാടകത്തിൽ ആദ്യമായിട്ടൊരു ലൈറ്റിംഗ് അസിസ്റ്റൻ്റായിട്ട്, അല്ലെങ്കിൽ ഡി രഘുത്തമൻ്റെ ഡിസൈൻ ചെയ്ത ലൈറ്റിൽ അസിസ്റ്റൻ്റായിട്ടാണ് ഞാൻ ആദ്യമായിട്ട് ലൈറ്റിംഗ് തുടങ്ങിയത്. ലൈറ്റിംഗ് തുടങ്ങി കുറച്ച് സമയം കഴിഞ്ഞപ്പോഴേക്കും എനിക്ക് നാടകാഭിനയം മതിയായി. മതിയായതല്ല, ഞാൻ നാടകാഭിനയത്തിൽ നിന്ന് മാറിയിട്ട് മുഴുവൻ സമയവും നാടകത്തിൻ്റെ ലൈറ്റിംഗ് ചെയ്യാനുള്ള ഒരു ശ്രമം തുടങ്ങിയിരുന്നു ആ സമയത്ത്. അങ്ങനെ അന്ന് കേരളത്തിലുണ്ടായിരുന്ന പല നാടക സംഘങ്ങൾക്ക് വേണ്ടിയിട്ടും അതുപോലെ തന്നെ പല നാടക പ്രവർത്തകരുടെയും വർക്കുകളിൽ എനിക്ക് പങ്കാളിയാകാൻ പറ്റി. അത് പറയുകയാണെങ്കിൽ രാമാനുജം സാറ്, കാവാലൻ നാരായണപ്പണിക്കർ സാറ് തുടങ്ങി, അല്ലെങ്കിൽ പല പുറത്തുനിന്ന് വന്ന പല സംവിധായകരും കൂടെയൊക്കെ എനിക്ക് വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള അവസരമുണ്ടായി. പിന്നെ പലപ്പോഴും നാടകങ്ങൾ കളിക്കാൻ വേണ്ടിയിട്ട് പല യാത്രകളും ചെയ്യേണ്ടി വന്നു. അന്ന് ഡൽഹിയിലും ബോംബെയിലും അല്ലെങ്കിൽ പല ഫെസ്റ്റിവലിലും നാടകം കളിക്കേണ്ട യാത്ര വന്നു. ഈ സമയത്തൊക്കെയാണ് കൂടുതൽ കാര്യങ്ങൾ പഠിക്കാൻ പറ്റിയത്. ഒരു സമയത്ത് പിന്നെ ലൈറ്റിംഗ് മാത്രം ചെയ്യുന്നതുകൊണ്ടും അത്തരം മേഖലകളിൽ ശരിക്കും ആൾക്കാരില്ലാത്തത് കൊണ്ടും കുറേ സ്ഥലങ്ങളിൽ ഇങ്ങനെ യാത്ര ചെയ്യാൻ പറ്റുകയും കുറേ അറിവ് നേടാൻ പറ്റുകയും അതല്ലെങ്കിൽ തന്നെയും പല പ്രമുഖ ആൾക്കാരോടും അല്ലെങ്കിൽ സ്ഥാപനങ്ങളുമായിട്ട് അസോസിയേറ്റ് വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുകയും ചെയ്തു. സ്വാഭാവികമായിട്ടും കേരളത്തിൽ മാത്രം പ്രവർത്തിച്ചിരുന്ന ഞാൻ ക്രമേണ ഡൽഹിയിലേക്ക് പോവുകയും അവിടെ എൻ്റെ പല ഷോകളും കണ്ടിട്ട് സംഗീതനാട അക്കാഡമിയിൽ എനിക്കൊരു ഓഫർ കിട്ടുകയും അങ്ങനെ സംഗീതനാട അക്കാഡമിയുടെ ഒരു ഫെസ്റ്റിവലിൽ എന്നെ ലൈറ്റിംഗ് പണി എന്നെ ഏൽപ്പിക്കുകയും ചെയ്ത അവസരത്തിൽ അന്നത്തെ അക്കാഡമി ചെയർമാനായിരുന്ന ശ്രീ ജയന്ത് കസ്വാർ എനിക്ക് തോന്നുന്നു 2005 or 2006 ഒരു ഫെസ്റ്റിവൽ എന്നെ ഏൽപ്പിച്ചു. ഒരു അക്കാഡമി നടത്തുന്ന ഒരു ഡാൻസ് ആൻഡ് മ്യൂസിക് ഫെസ്റ്റിവൽ ആണെന്ന് തോന്നുന്നു, എനിക്ക് ഓർമ്മയില്ല. അതിനുശേഷം ഇന്ന് വരെ ഞാൻ അക്കാഡമിയുടെ ഭാഗമായിട്ട്, കേന്ദ്ര സംഗീതനാട അക്കാഡമിയുടെ ഭാഗമായിട്ട് അവിടുത്തെ ടെക്നിക്കൽ ഡയറക്ടറായിട്ട് അക്കാഡമി ചെയ്യുന്ന പല ഷോകളുടെയും ഭാഗമായിട്ട് എനിക്ക് വർക്ക് ചെയ്യാൻ വേണ്ടി സാധിച്ചു. ഈ എൻ്റെ ഈ പ്രവർത്തനം കണ്ടിട്ടാണെന്ന് തോന്നുന്നു എനിക്ക് 2007 കേന്ദ്ര സംഗീതനാട അക്കാഡമിയുടെ യുവ പുരസ്കാരം തന്നു. 15 എൻ്റെ അച്ചീവ്മെൻറ്റിനാണ്. എനിക്ക് തോന്നുന്നു ആദ്യമായിട്ടാണ് സൗത്ത് ഇന്ത്യയിൽ ഒരു ലൈറ്റിംഗ് ചെയ്യുന്ന ഒരാൾക്ക് ഇങ്ങനെ ഒരു പുരസ്കാരം കിട്ടുന്നതെന്ന്. അത് എനിക്കാണ് ആദ്യമായിട്ട് കിട്ടിയത്. ഒരു ഫ്രീലാൻസറായിട്ട് കേരളത്തിൽ വർക്ക് ചെയ്യുമ്പോൾ ലൈറ്റിംഗ് ഉപകരണങ്ങളുടെ അപര്യാപ്തത ഉണ്ടായിരുന്നു. കാരണം നമുക്ക് പലപ്പോഴും ലൈറ്റിംഗ് നമുക്ക് വേണ്ട എക്യുപ്മെൻറ്റ് ഇവിടെ കിട്ടാതെയായി. ആ സമയത്ത് ഞാൻ ആലോചിച്ച് കുറച്ച് എക്യുപ്മെൻറ്റ് വാങ്ങാം. അങ്ങനെ 2000 ഞാൻ കുറച്ച് ലൈറ്റിംഗ് എക്യുപ്മെൻറ്റ് വാങ്ങിച്ചു. ഒരു 10-15 ലൈറ്റ് വാങ്ങിച്ചിട്ട് ഞാൻ എൻ്റെ മാത്രം പരിപാടിക്ക് വേണ്ടി ഉപയോഗിക്കുന്ന തരത്തിൽ ഞാൻ അത് തുടങ്ങി. അങ്ങനെ ഞാനും എൻ്റെ സുഹൃത്ത് സാബു എന്ന് പറഞ്ഞ സുഹൃത്തും കൂടെ ചേർന്നിട്ട് ഒരു കമ്പനി ഇവിടെ സ്റ്റാർട്ട് ചെയ്തു. കമ്പനിയല്ല, ചെറിയ പേരിട്ടു, ക്യാമിയോ എന്ന് പറഞ്ഞിട്ട്. 2000 ക്യാമിയോ തുടങ്ങുന്നത്. ഇപ്പോൾ 17 ഞങ്ങൾ എന്താണ് ഒരു പടിപടിയായിട്ട് ക്യാമിയോ എന്ന് പറയുന്ന ഒരു കമ്പനി എല്ലാ മേഖലകളിലും, ലൈറ്റുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ മേഖലകളിലും ഞങ്ങൾ വർക്ക് ചെയ്യുന്നുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ എനിക്ക് ലൈറ്റിംഗ് പഠിക്കാൻ, അല്ലെങ്കിൽ ഇന്ത്യയിൽ അങ്ങനെ ഒരു സ്ഥാപനം ഇല്ലാത്തത് കൊണ്ടും, അല്ലെങ്കിൽ ലൈറ്റിംഗ് പഠിക്കാനുള്ള ഒരു അവസരം കിട്ടാത്തത് കൊണ്ടും അന്നത്തെ കാലത്ത് നമുക്ക് പഠിക്കാൻ പറ്റില്ല. അല്ലെങ്കിൽ പുറത്തു പോയിട്ട് പഠിക്കാനുള്ള ഒരു വലിയ സാമ്പത്തിക, അല്ലെങ്കിൽ അത്രയും പൈസ മുടക്കാനുള്ള ഒരു അവസരം ഇല്ലാത്തത് കൊണ്ട് ഞാൻ ആലോചിച്ചു കേരളത്തിലുള്ള, അല്ലെങ്കിൽ പഠിക്കുന്നവർക്ക് ലൈറ്റിംഗ് പഠിക്കാനുള്ള ഒരു കോഴ്സ് തുടങ്ങാമെന്ന് ആലോചിച്ചു. അതിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾ കേരള യൂണിവേഴ്സിറ്റിയും പിന്നെ ജനശിക്ഷൻ സംസ്ഥാനം, അല്ലെങ്കിൽ മിനിസ്ട്രി ഓഫ് കൾച്ചറിൻ്റെ കീഴിലുള്ള ജനശിക്ഷൻ സംസ്ഥാനമായിട്ട് ചേർന്നിട്ട് കഴിഞ്ഞ വർഷം മുതൽ ഇന്ത്യയിൽ ആദ്യമായിട്ട് ലൈറ്റിംഗ്, സ്റ്റേജ് ലൈറ്റിംഗ് പഠിപ്പിക്കാനുള്ള ഒരു കോഴ്സ് ക്യാമിയോ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ ബാച്ച് 15 പഠിച്ചിറങ്ങി. അവരെല്ലാവരും തന്നെ ഏകദേശം ഈ ഫീൽഡിൽ വർക്ക് ചെയ്യുന്നുണ്ട്. ഇപ്പോഴത്തെ ഒരു ആലോചനയാണ്, ഇപ്പോൾ ഏകദേശം കുറേ പേര് ക്യാമിയോ ഒന്ന് പഠിച്ചു വരുന്നുണ്ട്. അല്ലാതെ തന്നെ കുറേ ലൈറ്റിംഗ് ചെയ്യാൻ കുറേ സ്റ്റുഡൻസൊക്കെ ഉണ്ട്. കൂടാതെ തന്നെ ലൈറ്റിംഗ് ചെയ്യുന്ന പ്രൊഫഷണൽസ് നമ്മുടെ നാട്ടിലുണ്ട്. ഇവരെയൊക്കെ വെച്ചുകൊണ്ട് പറ്റുമെങ്കിൽ കേരളത്തിൽ ലൈറ്റിന് വേണ്ടി മാത്രമൊരു പ്രൊഡക്ഷൻ, അല്ലെങ്കിൽ നമ്മൾ സാറിന് ലൈറ്റ് ആൻഡ് സൗണ്ട് ഷോ എന്ന് പറയുമ്പോൾ എല്ലാവരും ചെയ്യുന്നത് ലൈറ്റും സൗണ്ടും പിന്നെ ആൾക്കാരും ഒക്കെ ചേർത്താണ്. ലൈറ്റും സൗണ്ടും മാത്രം വെച്ചുകൊണ്ടുള്ളൊരു ഷോ ആണ് എൻ്റെ ഒരു മനസ്സിലൊരാഗ്രഹം. അത് ഈ എൻ്റെ കൂടെയുള്ള ആൾക്കാരെല്ലാം ചേർത്തുകൊണ്ട്, അല്ലെങ്കിൽ ഇവിടുന്ന് പഠിച്ചിറങ്ങിയിട്ടുള്ള വിദ്യാർത്ഥികളെല്ലാം ചേർത്തുകൊണ്ട് ഭാവിയിൽ അങ്ങനെ ഒരു കാര്യം ചെയ്യണമെന്നൊരു ആഗ്രഹമുണ്ട്.